സ്വാഗതം. ഇസ്രായേൽ പ്രസിഡന്റ് ഇസാഖ് ഹെർസോഗ്, UAE വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തുമായി കൂടിക്കാഴ്ച നടത്തി. തിങ്കളാഴ്ച എക്സ്പോ 2020 ദുബായ് വില്ലേജിലായിരുന്നു കൂടിക്കാഴ്ച. എക്സ്പോ 2020 വേദി അദ്ദേഹം നടന്നു കണ്ടു. മനുഷ്യരാശിക്ക് സമാധാനപരമായ മെച്ചപ്പെട്ട ഭാവി നൽകാനാണ് എക്സ്പോ 2020 ശ്രമിക്കുന്നതെന്ന് ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. വിവിധ പ്രാദേശിക അന്താരാഷ്ട്ര വിഷയങ്ങളും പൊതുവായ ആശങ്കകളും ഇരു നേതാക്കളും തമ്മിൽ ചർച്ചയായി. ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദ ബിൻ മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തും കൂടിക്കാഴ്ചയിൽ സംബന്ധിച്ചു. അബുദാബിക്ക് നേരെ വീണ്ടും ഹൂതി ആക്രമണം. ഹൂതി വിമതർ അയച്ച ബാലിസ്റ്റിക് മിസൈൽ തടുത്ത് നശിപ്പിച്ചതായി UAE പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സംഭവത്തിൽ ആളപായമുണ്ടായിട്ടില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. മിസൈലിന്റെ അവശിഷ്ടങ്ങൾ ആളൊഴിഞ്ഞ പ്രദേശത്താണ് വീണതെന്നും മന്ത്രാലയം അറിയിച്ചു. ഇത് 3ാം തവണയാണ് ഹൂതികൾ UAEക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തുന്നത്. UAEയിലെ സ്വകാര്യ മേഖലയിൽ തൊഴിലാളി ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി പ്രഖ്യാപിച്ച പുതിയ നിയമ ഭേദഗതി ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. നേരത്തെ ഭരണാധികാരികളുടെ അംഗീകാരം നേടിയ നിയമം തൊഴിലാളികൾക്ക് അതിക്രമങ്ങളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നതാണ്. UAE പ്രസിഡന്റ് ഷെയ്ഖ് ഖലീഫ ബിൻ സായിദ് അൽ നഹ്യാനാണ് നിയമം പുറപ്പെടുവിച്ചത്. വിവിധ തൊഴിൽ വിഭാഗങ്ങളിലെ ജീവനക്കാർക്ക് സംരക്ഷണം ഒരുക്കുന്നതും തൊഴിൽ മേഖലയെ അയവുള്ള സമീപനത്തിലേക്ക് നയിക്കുന്നതുമാണ് നിയമം. നിയമലംഘകരെ പിടികൂടാനുള്ള ആഭ്യന്തര മന്ത്രാലയ പരിശോധന കർശനം. ജനുവരി 20 മുതൽ 26 വരെയുള്ള കാലയളവിൽ സുരക്ഷാ സേനയുടെ വിവിധ യൂണിറ്റുകളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും നടത്തിയ സംയുക്ത ഫീൽഡ് പരിശോധനയിൽ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് 13,620 പേരെ പിടികൂടി. അറസ്റ്റിലായവരിൽ 6,700 താമസ നിയമലംഘകരും 5,177 അതിർത്തി സുരക്ഷാ ചട്ടം ലംഘിച്ചവരും 1,741 തൊഴിൽ നിയമലംഘകരും ഉൾപ്പെടുന്നു. ചേരികൾ ഒഴിവാക്കുന്നതിന്റെ നഗരവികസനത്തിന്റെയും ഭാഗമായി ജിദ്ദ നഗരസഭയിൽ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയതോടെ താമസ സ്ഥലം നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ ചെലവിൽ താമസ സൗകര്യം ഉൾപ്പെടെയുള്ള വിവിധ ഭവന സേവനങ്ങൾ നൽകുമെന്ന് മക്ക മേഖല എമിറേറ്റ് പ്രഖ്യാപിച്ചു. കെട്ടിടങ്ങൾ നീക്കം ചെയ്ത പ്രദേശങ്ങളിലെ താമസക്കാർക്ക് 68,000-ത്തിലധികം സേവനം നൽകും. ഇതിൽ പ്രധാനമാണ് ഭവനരഹിതരായവർക്ക് വീടുകൾ സജ്ജീകരിക്കുന്നത്. ഈ വർഷാവസാനത്തോടെ വിവിധ ഭവന യൂണിറ്റുകൾ ഒരുക്കുമെന്നും വീടുകൾ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് അവ നൽകുമെന്നും മക്ക മേഖല എമിറേറ്റ് വിശദീകരിച്ചു. ഇരു രാജ്യങ്ങളുടെയും സായുധ സേനകൾ തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും അനുഭവങ്ങൾ കൈമാറുന്നതിനുമായി ഒമാൻ ഇന്ത്യ സംയുക്ത സൈനിക സഹകരണ സമിതിയുടെ യോഗത്തിന് ന്യൂഡൽഹിയിൽ തുടക്കമായി. ഒമാൻ പ്രതിരോധ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ജനറൽ ഡോക്ടർ മുഹമ്മദ് നാസർ അൽ സാബിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിലെയും സുൽത്താൻ സായുധ സേനയിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരാണ് ഒമാൻ പ്രതിനിധി സംഘത്തിലുള്ളത്. ഫെബ്രുവരി 10 ബഹ്റിൻ കായിക ദിനമായി ആചരിക്കുന്ന പശ്ചാത്തലത്തിൽ മന്ത്രാലയങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും അതോറിറ്റികളും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭ നിർദ്ദേശിച്ചു. ഈ ദിവസം പ്രവർത്തന സമയം പകുതിയായിരിക്കും. സമൂഹത്തിൽ ശാരീരിക വ്യായാമത്തിന്റെ പ്രാധാന്യം ശക്തിപ്പെടുത്തുന്നതിനാണ് ഇത്തരമൊരു ദിനാചരണം സംഘടിപ്പിക്കുന്നത്. ജനങ്ങളുടെ ആരോഗ്യ അവബോധം ശക്തിപ്പെടുത്താനും രോഗമില്ലാത്ത സാമൂഹികാവസ്ഥ സാധ്യമാക്കാനും ഇതുവഴി ഒരുക്കുമെന്ന് ക്യാബിനറ്റ് ചൂണ്ടിക്കാട്ടി.